നാരായണ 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 രാധാ ഗോവിന്ദ. ഗുരുവായൂരുണ്ടെല്ലാവർക്കും നാഥനായി പരാൽപരൻ യോഗേശ്വരൻ ഭൂലോക വൈകുണ്ഠനാഥനായി. ദേവിയാകും ദേവകിയും വസുദേവനും കൂടെയായി ഒരു ജന്മം പൂജിച്ചൊരു പുണ്യവിഗ്രഹം. സാക്ഷാൽ ഗുരു ബൃഹസ്പതി വായുവുമായി ഒരു നാളിൽ പ്രതിഷ്ഠിച്ച ദേവനാണി പാതാലയേശൻ. ഭാഗ്യമാണോ പുണ്യമാണോ ഗുരുവായൂർ പുരം തന്നിൽ ഭക്തർക്കെന്നും പാരിജാതമണി മാധവൻ. ദേശകാലഭേദമന്യേ എല്ലാവരും മോഹിക്കുന്നു ചിദാനന്ദ സ്വരൂപനെ കണ്ടു വന്ദിക്കാൻ. പലപ്പോഴും ഞാനെന്നുള്ളം ശ്രീലകമായി സങ്കൽപ്പിക്കും, മുഴുക്കാപ്പു ചാർത്തി നിന്നു വണങ്ങി നിൽക്കും. കീർത്തനങ്ങൾ മാലകളായി ചാർത്തി നിന്നു ചന്തം നോക്കും, അറിയാതെ മിഴി രണ്ടും അടഞ്ഞു പോകും. മാനസപൂജയാൽ എൻ്റെ പ്രാണനാകും ശ്രീകൃഷ്ണനെ മാനസത്തിൽ സദാപി ഞാൻ സേവ ചെയ്തിടും. ഒരു മാത്ര മോഹിച്ചു ഞാൻ ഒരു ദിനമെൻ്റെ മുന്നിൽ മനോഹരന്മായ കണ്ണൻ വന്നു നിന്നതായി. എന്തു വേണം പറഞ്ഞോളൂ മൊഴിയുന്നൻ ജഗത്പ്രഭോ, അന്ധയായി ഞാൻ ബധിരയായി അരനിമിഷം. എന്തു ചോദിക്കുവാൻ ഞാൻ ഇന്നേതും നൽകും കൽപ്പവൃക്ഷം, സുന്ദര രൂപത്തിൽ മുന്നിൽ തെളിഞ്ഞിടുന്നു. ഇതിലെന്താണ് ആലോചിക്കാൻ, ഇരുകരം കൂപ്പി ഞാനാ കമനീയ രൂപം നോക്കി കരഞ്ഞു ചൊല്ലി. വളരണം ഭവത് ഭക്തി, തെളിയണം ഭവത് രൂപം, അതിൽ പരം ഭാഗ്യമെന്തി മർത്യജന്മത്തിൽ. നാരായണ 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 രാധാ ഗോവിന്ദ.